ആ ഇത് നല്ല സ്ട്രോങ് ആയിട്ടായിരിക്കും അല്ലേ? പരന്ന് കിടക്കുക. ആ അതായത് ഇപ്പൊ ആകെ നീണ്ട് വളർന്ന എന്തോരു പൂക്കളായിരുന്നു. പിന്നെ ഇതിന്റെ ഈ ചെടിയുടെ ഒരു പ്രത്യേകത എന്താണോ, അത് പൂ വന്നു കഴിഞ്ഞാൽ ആ പൂവ് പിന്നെ അതൊരു ആ പൂവ് അവിടെ നിൽക്കണ്ട്. നമുക്ക് ഈ ബൊക്കെയൊക്കെ ഉണ്ടാക്കാനായിട്ടേ ഈ ഫ്രഷ് ഫ്ലവറിന് ഇത് യൂസ് ചെയ്യുമല്ലോ. കാരണം ഈ ഫ്ലവർ അങ്ങനെ പോവില്ല. ഇപ്പൊ ആദ്യമുള്ള ഫ്ലവർ ഇപ്പോഴും ഇതും ഉണ്ടെന്നുള്ളതാണ്. പിന്നെ പുതിയ പുതിയ ഫ്ലവർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അതും ഉണ്ട്, ആദ്യമുള്ള ഫ്ലവറും ഉണ്ട്. അതാണ് എൻ്റെ പ്രത്യേകത. വേറൊരു രസമുള്ള കാഴ്ച നോക്കി, വെള്ളം വീണിട്ട് നോക്കിട്ടാ വിത്ത് മുളച്ചു. ഏതാന്നറിയോ? നമ്മുടെ കർക്കിട, അതായത് നമ്മുടെ പുളിവണ്ട ഉണ്ടല്ലോ, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് മുള വന്നു. ചെടിയിൽ നിന്നിട്ട് തന്നെ മുള വന്നേക്കാം. ഈ പുളിവണ്ടയുടെ തൊലിയൊക്കെ ഉണക്കി സൂക്ഷിച്ച് വെക്കണം. നമുക്ക് നോമ്പിന് തിളപ്പിച്ച് സ്കോഷായിട്ട് വെച്ചിട്ടേ നമുക്ക് നോമ്പിന് വെള്ളം ഉണ്ടാക്കുമ്പോൾ ഇടയ്ക്ക് ഇതിൽ നിന്ന് ഒഴിക്കാം. നല്ലതല്ലേ? ഇതാണ് അതിൻ്റെ പൂവ്. നല്ല ഭംഗിയുണ്ട് കാണാൻ. കായ്കളൊക്കെ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. വീണ്ടും ഒരു സെക്ഷൻ കഴിഞ്ഞിട്ട് അടുത്ത സെക്ഷൻ ഉണ്ടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ചാണകം ഇനി വാങ്ങിക്കണം അല്ലേ? കാരണം എന്താണെന്നാ, ഇനിയിപ്പോൾ ആ മണ്ണിൽ മിക്സ് ചെയ്യുമ്പോൾ പിന്നെ അത് ചാണകത്തിൻ്റെ കുറവുണ്ടല്ലോ. സൂര്യകാന്തി ഇതും കൂടി ഒരു നല്ല ഭംഗിയിൽ വരുന്ന അവസ്ഥയിൽ നമുക്കിടാം. വേണ്ട നമുക്ക് ഇത് വെട്ടിയെടുക്കാം. എന്നിട്ട് പുതിയതായിട്ട് കിളിർത്ത് വരുന്നുണ്ടല്ലോ, ഈ ഉള്ള കായ, നമുക്ക് കായുള്ള ബ്രാഞ്ചൊക്കെ നമുക്ക് വെട്ടിയെടുക്കാം. എന്നിട്ട് ഈ കാരണം എന്താണെന്നറിയോ, ഈ വശത്തേക്കാണല്ലോ ബ്രാഞ്ചൊക്കെ ഇങ്ങനെ വളർന്നു നിൽക്കുന്നത്. അപ്പം നമുക്ക് വിത്തിടുമ്പോഴേ അപ്പം ഇനി അതും ഇതൊക്കെ ഒരുമിച്ചുകൊണ്ട് കിളിർത്ത് വരട്ടെ. പുതിയ പുതിയ കിളിർപ്പുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങോട്ടേക്കുള്ള ബ്രാഞ്ചൊക്കെ വളർന്നു നിൽക്കുന്നത് കംപ്ലീറ്റ് വെട്ടിയിട്ട് ഇതൊക്കെ നമുക്ക് വിത്ത് തുടങ്ങിയത് വിത്തായിട്ട് എടുത്തും വയ്ക്കാം. ബാക്കി തോലിയൊക്കെ നമുക്ക് ഇപ്പം തന്നെ ഉണക്കി വെക്കാം. അതന്നെ അവിടെ നിന്ന് കായയുടെ ആ ഭാഗം തുടങ്ങിയിട്ട് ഈ അടിയിലേക്കുള്ള കൊമ്പുണ്ടല്ലോ, അത് വല്ലാതെ ചേർക്കണ്ട. ഒരു വെളിച്ചം വന്നല്ലോ ഇവിടെ. ഇടുമ്പോഴേ നമ്മൾ ഇനി വെള്ളം ഒഴിക്കുമ്പോൾ വല്ലാതെ ഇങ്ങനെ അടിയിലേക്ക് വേണ്ടി ഇറങ്ങിപ്പോതിരിക്കാനായിട്ട് ഒന്ന് സെറ്റാക്ക്. അങ്ങനെ തന്നെ ഇവിടെ ഉണ്ട് സെറ്റാക്കാൻ. ഇവിടെ കൂടി ആ കുഴി കുഴിച്ചതേ അവിടെ